ഹായ് ഗൈസ്, എല്ലാവർക്കും സിനിലൂപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി എനിക്ക് റെഗുലറായി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ മറ്റൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിരുന്നു. ഇനി അങ്ങോട്ട് ഞാൻ റെഗുലറായി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലാക്കാനും ഇന്നത്തെ വീഡിയോ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല. ഞാൻ കുറേ നാളെ വിചാരിക്കുന്ന ഒരു കാര്യമാണ് എന്നെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അൻവിൻ സഞ്ജു. കൊട്ടൂരിനടുത്താണ് താമസിക്കുന്നത്. ഫിലിം മേക്കിംഗ് ആണ് എൻ്റെ പാഷൻ. ഞാനൊരു ഫിലിം മേക്കർ ആയതുകൊണ്ട് തന്നെ ഫിലിം മേക്കിങ്ങുമായി ബന്ധപ്പെട്ട ട്യൂട്ടോറിയൽസ് ആയിരിക്കും ഈ ചാനലിൽ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ എഡിറ്റിംഗ് ട്യൂട്ടോറിയൽസ്, ക്യാമറ ഗിയർ റിവ്യൂസ് മുതലായവ ഈ ചാനലിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊരു ഫിലിം മേക്കർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് എഡിറ്റിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുള്ള വീക്ക്ലി ട്യൂട്ടോറിയൽസ് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ചെയ്തൊരു ഷോർട്ട് ഫിലിം ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് ഫിലിം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുകയാണ്. നിങ്ങൾ ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടില്ലെങ്കിൽ കാണുവാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ പോയി കാണുക. ഈ വീഡിയോ എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നെക്കൊണ്ടാവും വിധം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഡിസ്കവർ ടുഗെദർ.